അപ്പോൾ ഇന്ന് ജോണി ചേട്ടൻ ജെറിക്കും ജെസീലിനും ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുവാണ് വിൻ സർഫിംഗ് എങ്ങനെ ചെയ്യാമെന്ന്. കോഴ്സ് അല്ല, ജസ്റ്റ് ഒരു ഒരു എക്സ്പീരിയൻസ് ചെയ്ത് ട്രയൽ കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ്. കോഴ്സ് എടുക്കുമ്പോഴാണ് ഞങ്ങൾ തിയറിക്കലായിട്ട് വിളിപ്പിച്ചിട്ട് പിന്നെ പ്രാക്ടിക്കൽ കൊടുക്കുന്നത്. ഇപ്പൊ തൽക്കാലികമായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അത് എങ്ങനെ ഫീലിംഗ് ഉണ്ടെന്ന്. ഓക്കെ ശരി, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സാവകാശം റോപ്പ് എടുക്കും. സെന്ററിലാണോ നമ്മൾ നിൽക്കുന്നത്? ആ സെന്റർ സെന്റർ. ഈ റോപ്പ് എടുക്കുന്ന വലിച്ച് വലിച്ച് പൊക്കി എടുക്കുക. പിടിച്ചാ പിടിക്കണം കേട്ടോ, ശരിക്കും പിടിക്കണം. ഇതിന് മാത്രമേ നിങ്ങൾ മൂവ് ആവത്തുള്ളൂ. നമ്മുടെ കയാക്കിൽ വെള്ളം കയറിയിരിക്കുകയാണ്. ജോപ്രീൻ കയാക്കിൽ വെള്ളം കയറി, സ്പീഡ് ബോട്ട് പോയപ്പോ വെള്ളം കയറി. ഹലോ ഗായ്സ്, അപ്പം കയാക്കിലാണ് ചെയ്യുന്നത്, കയാക്ക് ചെയ്യുകയാണ്. അപ്പൊ കയാക്ക് ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കാം, വലിയ പാണാണ്. ജോഫ്രി വീഡിയോ എടുക്കാവോ? അടുത്ത സ്റ്റാൻഡപ്പ് ബോർഡ് ചെയ്യാൻ പോവാണ്. അപ്പോ കുറച്ചിങ്ങനെ എത്തിയിട്ടുണ്ട്. സ്റ്റാൻഡപ്പ് ബോൾ ഐഡിയയിലേക്ക് പോവും. കേട്ടോ, ഓണം തട്ടി വരുമ്പോഴത്തേക്കും ബാലൻസ് ചെയ്യണം, അതാണ് ഇതിനകത്ത് ഒരു പ്രശ്നം. ജസ്കിയുടെ ചെയ്തതിൻ്റെ ഭയങ്കര ഓണമുണ്ട് ഇവിടെ. ഒരുവിധം കയറി, അയ്യോ നല്ല പണിയായി പോയി. എടാ സ്പീഡ് ബോട്ട് വരുന്നുണ്ട്.
എന്റെ അമ്മോ ഇല്ല രക്ഷപ്പെടി ഒന്ന് മലിഞ്ഞ് കയറിയതുള്ളൂ ഇനി പിന്നെ മുട്ട് കൂട്ടിക്കാം ഞാൻ കരയ്ക്ക് അടുക്കാറായി വരുന്നോ ഇതാണ് കാറ്റമരം അപ്പം അടുത്തത് ഞങ്ങൾ ഇതിന് റൈഡ് പോവുകയാണ് ഇപ്പം നിങ്ങൾ തന്നെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നല്ലേ ആരാ ഇത് മാനേജ് ചെയ്യുന്നത് ആ ഭാഗ ഇതിനെ കുറിച്ച് ഒന്ന് പറയാമോ മലയാളിയാ ആ നമ്മുടെ മലയാളിയായ ഭായാണ് അപ്പം സുധിൻ ഓക്കെ സുധിൻ ഇതിനെ കുറിച്ച് ഒന്ന് കാറ്റമരത്തെ കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഇതെങ്ങനെ ആണ് ഇവിടെ കൺട്രോൾ ചെയ്യുന്നത് എത്ര പേർക്ക് ഇരിക്കാം എന്നുള്ള കാര്യങ്ങൾ നല്ല കാറ്റുണ്ട് ആറ് പേർക്ക് ഇരിക്കാം നല്ല കാറ്റുണ്ട് കാറ്റുണ്ടെങ്കിൽ ആറ് പേർക്ക് ഇരിക്കാം അല്ലെങ്കിൽ നാല് പേർക്ക് ഇരിക്കാം കാറ്റ് കൂടുന്നതിനനുസരിച്ചാണ് ഇത് സ്പീഡ് കൂടുന്നത് ഓക്കെ അപ്പം ഇത് കേരളത്തിൽ ഉണ്ടോ ഇത് അദ്ദേഹം വെളിയിൽ നിന്ന് വരുത്തുന്നതാണോ ഇത് ഓസ്ട്രേലിയൻ കാറ്റമരം ഓസ്ട്രേലിയൻ കാറ്റമരമാണ് ആ ഓക്കെ അപ്പോൾ അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്താണ് ഇതാണ് ഇതിന്റെ കൺട്രോൾ ഒന്ന് കാണിച്ച് അത് അതാണ് അതിന്റെ കൺട്രോൾ അപ്പൊ അതനുസരിച്ച് അത് മൂവ് ചെയ്യുന്നതനുസരിച്ചാണ് അതിന്റെ കാര്യങ്ങൾ കൺട്രോളിൽ നിൽക്കുന്നത് ഓക്കെ ഇത് എവിടുന്നാ പഠിച്ചത് സുധീഷ് എവിടുന്നാ പഠിച്ചത് സുധിൻ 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 ഓക്കെ എന്നെ പഠിപ്പിച്ച ഇവിടുത്തെ മാസ്റ്ററാണ് ജോണി മാസ്റ്റർ ജോണി മാസ്റ്ററാണ് പഠിപ്പിച്ചത് ആ ഓക്കെ അപ്പം അടുത്ത കാറ്റമരത്തേക്ക് കയറാൻ പോവാണ് അപ്പം ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് കരുതുന്നു ഞാൻ കയറുവാണ് ആദ്യമായിട്ടാണ് അപ്പം നാല് പേരാണ് ഇപ്പോൾ പോകുന്നത് ഇപ്പോൾ രണ്ടുപേര് ആ സൈഡിലും രണ്ടുപേര് ഇപ്പുറത്തെ സൈഡിലും ആണ് ഇരിക്കുന്നത് അപ്പോൾ കര കയറ്റി വെച്ച് ആളെ കയറ്റിയിട്ട് ശകലം തള്ളി വേണം വെളിയിലോട്ട് ഇറക്കാൻ അല്ലേ നല്ല അല്ലേ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ട് ചാടി കയറണം ജോഷു ജോഷു കെട്ടമരത്ത് കേറി യേ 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 ആ ഒരാളെ കൂടെ വരുന്നുള്ളൂ സുധിനാണ് ഞങ്ങളുടെ കെട്ടമരത്തിന്റെ ക്യാപ്റ്റൻ അപ്പം അടിപൊളി എക്സ്പീരിയൻസ് ആണ് ശരിക്കും ഇത് വളരെ കാറ്റ് കുറവായതുകൊണ്ട് സ്ലോ ആയിട്ടാണ് പോകുന്നത് നമുക്ക് നല്ല കാറ്റുള്ളപ്പോൾ നല്ല പറന്നു പോകും അത് കൺട്രോൾ ചെയ്യണം ഇതൊക്കെ ഒരു ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത് അപ്പം ശരിക്കും നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട് എന്ന് പറയുന്നത് വളരെ ഒരു വലിയ കാര്യമാണ് നെപ്റ്റ്യൂൺ വാട്ടർ സ്പോർട്സ് ചിറായി അല്ലെങ്കിൽ മുനമ്പം എന്നീ സ്ഥലങ്ങളിലാണ് ഇവരിത് നടത്തുന്നത് അപ്പോൾ കാറ്റ് കൂടിയപ്പം നല്ല സ്പീഡിൽ പോകുന്ന കാണാം നല്ല വെള്ളത്തിൻ്റെ ഓളം കാണും അറിയാം എത്രത്തോളം സ്പീഡുണ്ടെന്നുള്ളത് ഇത് ഫുള്ള് കാറ്റിനെ മാത്രം ആശ്രയിച്ച് നമ്മുടെ വിൻഡ് സർഫിംഗ് പോലെ അല്ല കാറ്റിനെ മാത്രം ആശ്രയിച്ച് പോകുന്നതാണ് കരമനം നല്ല സ്പീഡ് കാറ്റ് വന്ന് അപ്പോൾ നമുക്ക് ഒരു റൗണ്ടും കൂടി ചെയ്യുവാണ് കാറ്റ് വന്നതിൻ്റെ ഒരു ഇതിൽ നമുക്കൊരു ശകലം കൂടി കൂടുതൽ കിട്ടി അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എല്ലാവരും ഒന്ന് ചെയ്തു നോക്കേണ്ടതാണ് ഇത് ശരിക്കും ഇതിന് എത്ര രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത് ഒരു റൗണ്ടിന് ഇങ്ങനെ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് 750 രൂപയാണ് ഇതിന് ചാർജ് ചെയ്യുന്നത് അപ്പം നല്ല അടിപൊളി ഒരു എക്സ്പോഷറാണ് ഇത് ചെയ്തിട്ടില്ലാത്തവർക്ക് പിന്നെ സേഫാണ് കേട്ടോ ഒന്നും നോക്കാനില്ല ലൈഫ് ജാക്കറ്റ് ഇട്ട് ചുമ്മാ സ്പീഡ് ബോട്ടേ ഇരിക്കുന്ന അത്രയും പോലും പേടിക്കേണ്ട കാര്യമില്ല ചുമ്മാ ഇരുന്ന് കൊടുത്താൽ മതി ഇവർ മൊത്തം കൺട്രോൾ ചെയ്തോളും ഇതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ടല്ലേ അവിടെ കയാക്കിങ് ആരെത്തിയിരിക്കുന്നു അപ്പം ഇതിൻ്റെ കൺട്രോൾ കിട്ടില്ലേ ഇത് ഒന്ന് കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞാൽ ആ ഏത് സൈഡിലോട്ടാണ് മൂവ് ചെയ്യുന്ന അനുസരിച്ച് എങ്ങോട്ടാ മാറ്റണ്ടേ അന്നേരം ഇപ്പൊ നമുക്ക് റൈറ്റ് പോകണമെങ്കിൽ എങ്ങനെ മാറ്റണം
റൈറ്റിലോട്ട് പിടിച്ചാൽ ലെഫ്റ്റ് പോവാം, ലെഫ്റ്റിലോട്ട് പിടിച്ചാൽ റൈറ്റ് പോവാം. ഓക്കെ, പിന്നെ ബാക്കിയെല്ലാം കാറ്റിനെ അനുസരിച്ചിരിക്കും. ഓക്കെ, കാറ്റിന്റെ വേഗവും കാര്യങ്ങളും അനുസരിച്ച് സ്പീഡ് കിട്ടും. ഓക്കെ, ഇപ്പൊ നമുക്ക് ലെഫ്റ്റ് പോകണം, പക്ഷെ കാറ്റ് റൈറ്റിലോട്ടാണ്, എന്ത് ചെയ്യും? അപ്പുറത്തെ സൈഡിൽ ഇരുന്ന് കൺട്രോൾ ചെയ്യണം. ഓക്കെ, ഇതിന് ബാലപാഠങ്ങൾ ജസ്റ്റ് ചോദിച്ചതേ ഉള്ളൂ. ഇത് ഇങ്ങനെയൊന്നും കേട്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല കാര്യമായിട്ട് തന്നെ. ഇതിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടല്ലേ നിങ്ങൾ? എത്ര ദിവസത്തെ ട്രെയിനിങ്? വിൻഡ് സർഫിംഗ് ആണ് 5 ദിവസത്തെ ട്രെയിനിങ് ആണ്. നമ്മുടെ എക്സ്പേർട്ട് ആയിട്ടുള്ള ജോണിച്ചേട്ടനാണ് ഇത് ചെയ്തു തരുന്നത്, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഒന്ന് ചെയ്യാം. അപ്പോൾ നമ്മൾ കരയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു, ഇടിക്കാൻ വന്നിട്ടുണ്ട്. ഇടിച്ചു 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 സ്റ്റാൻഡപ്പ് ഇടല്. അപ്പം ഞങ്ങൾ കരയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി വാട്ടർ ആക്ടിവിറ്റീസ് ഉള്ളതുകൊണ്ട് ഞാൻ 2 വീഡിയോ ആയിട്ടാണ് ഈ വാട്ടർ ആക്ടിവിറ്റീസിന് ഇത് ഇറക്കിയിരിക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, എങ്കിൽ മാത്രമേ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ജെറ്റ് സ്കി ഡ്രൈവും നീ ബോർഡും അങ്ങനെയുള്ള വീഡിയോസുമായിട്ട് ഉടനെ എത്തും. ബൈ.